ಮಂಜೇಶ್ವರದಲ್ಲಿ ಯೂತ್ ಕಾನ್ಫರೆನ್ಸ್ಗೆ ಪಿಟಿ ಉಷಾ ಚಾಲನೆ. ಮಂಜೇಶ್ವರ ವಿಧಾನಸಭಾ ಕ್ಷೇತ್ರದ ಕ್ರೀಡಾಪಟುಗಳ ಯುವ ಸಮ್ಮೇಳನವನ್ನು ರಾಜ್ಯಸಭಾ ಸಂಸದೆ ಹಾಗೂ ರಾಷ್ಟ್ರೀಯ ಒಲಿಂಪಿಕ್ ಫೆಡರೇಷನ್ ಅಧ್ಯಕ್ಷೆ ಪಿಟಿ ಉಷಾ ಉದ್ಘಾಟಿಸಿದರು. ಸಮಾರಂಭದಲ್ಲಿ ಮಂಜೇಶ್ವರ ಎನ್ಡಿಎ ಅಭ್ಯರ್ಥಿ ಕೆ ಸುರೇಂದ್ರನ್ ಭಾಗವಹಿಸಿದ್ದರು. ಕ್ಷೇತ್ರದ ವಿವಿಧ ಕ್ಲಬ್ಗಳ ಪದಾಧಿಕಾರಿಗಳು ಪಾಲ್ಗೊಂಡ ಸಭೆಯಲ್ಲಿ ಪಿಟಿ ಉಷಾ ಕ್ರೀಡಾಪಟುಗಳೊಂದಿಗೆ ಸಂವಾದ ನಡೆಸಿದರು. ഒരു മണ്ഡലത്തിലും കൂടി ട്രെയിനിങ് സെന്റർ നമുക്ക് മഞ്ചേശ്വര മണ്ഡലത്തിൽ ഒന്ന് വേണം. ട്രെയിനിങ് സെൻറ്റർ നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങളെ പ്രോപ്പറായിട്ട് നമുക്ക് അതിൻ്റെ നിങ്ങളെ പ്രൊജക്റ്റൊക്കെ തരുവാണെങ്കിൽ നമ്മളെ ഇന്ത്യയിൽ ഒരുപാട് നല്ല നല്ല സ്കീമുകളുണ്ട്. കേലോ ഇന്ത്യൻ്റെയൊക്കെ അതിനാണ് പറയുന്നത്, നിങ്ങളെ നയിക്കുന്ന ആൾ ഇനീഷ്യേറ്റീവ് എടുക്കണം. നയിക്കുന്ന ആൾക്കാർക്ക് ഇതിനോടൊരു താല്പര്യം വേണം. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നത് മിസ്റ്റർ സുരേന്ദ്രൻ അതിന് സാധിക്കുന്നു. കാരണം അതുകൊണ്ടാണല്ലോ ഞാൻ ഇന്നലെ വന്നിട്ടുള്ളൂ. എന്നെ ഇവിടെ എത്തിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളുടെ എവിടെയും പൊതുവെ പോകാറില്ല, കുറവാണെന്ന്. അപ്പോൾ അവർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ ഇനീഷ്യേറ്റീവ് എടുക്കും. നമുക്കിവിടെ മഞ്ചേശ്വരത്ത് നല്ലൊരു സ്പോർട്സിൻ്റെ സെൻറ്റർ തന്നെ ഉണ്ടാക്കാം. അതിന് നിങ്ങൾ സ്ഥലം ഒന്ന് നോക്കിയിട്ട് അത് കെ സുരേന്ദ്രനുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് ക്ലബ്ബുണ്ടല്ലോ, ആ ക്ലബിനെ ഏറ്റവും പേര് കേട്ട ഒരു സ്പോർട്സിൻ്റെ ഒരു ಸ್ಥಳಾಕಿ നമുക്ക് ಮಾറ്റാം. ഒരു ಸಂಶಯ ಬೇಡ. ಈ ವೇಳೆ ರಾಜ್ಯ ಮತ್ತು ರಾಷ್ಟ್ರೀಯ ಮಟ್ಟದ ಕ್ರೀಡಾಕೂಟಗಳಲ್ಲಿ ಭಾಗವಹಿಸಿದ್ದ ಮಂಜೇಶ್ವರದ ಮಕ್ಕಳಿಗೆ ಪಿಟಿ ಉಷಾ ಸ್ಮರಣಿಕೆಗಳನ್ನು ವಿತರಿಸಿದರು. ಹೊಸಂಗಡಿ ಪ್ರೇರಣಾ ಸಭಾಂಗಣದಲ್ಲಿ ಕ್ರೀಡಾ ಭಾರತಿ ಕಾಸರಗೋಡು ಜಿಲ್ಲಾ ಸಮಿತಿಯ ಆಶ್ರಯದಲ್ಲಿ ನಡೆದ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಉಡುಪಿ ಚಿಕ್ಕಮಗಳೂರು ಸಂಸದ ಕೋಟ ಶ್ರೀನಿವಾಸ ಪೂಜಾರಿ ಹಾಗೂ ಕೋಜಿಕೋಡು ವಲಯದ ಅಧ್ಯಕ್ಷ ಕೆ ಶ್ರೀಕಾಂತ್ ಮಾತನಾಡಿದರು. ಮೀರಾ ಆಳ್ವಾ, ಆದರ್ಶ್ ಬಿ ಮಂಜೇಶ್ವರ, ಸುನಿಲ್ ಅನಂತಪುರ, ಎಕೆ ಕಯ್ಯಾರ್ ಸೇರಿದಂತೆ ಹಲವರು ವೇದಿಕೆಯಲ್ಲಿ ಉಪಸ್ಥಿತರಿದ್ದರು. ഒരു ഭംഗിയായിട്ട് വെക്കാതെ അതിനെ ജനങ്ങൾക്ക് എങ്ങനെയൊക്കെ എത്തിക്കാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ നാട്ടിൽ ആർക്കും അറിയില്ല. എല്ലാ MP-മാർക്കും ഒരു ഗ്രാമം ദത്തെടുക്കാം. ആ ദത്തെടുത്ത് കഴിഞ്ഞാൽ ആ ഗ്രാമത്തിൽ ഒരുപാട് വികസനം കൊണ്ടുവരാം. നമ്മളൊന്നും ചെയ്യേണ്ട, MP-മാർ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയാൽ മതി. മോദിജിക്ക് തന്നെ ഉണ്ട് ഒരു 100ഓളം സ്കീമുകൾ. ആ സ്കീമുകൾ ഓരോന്നും എടുത്തിട്ട് ഒന്ന് പരിശ്രമിച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ ആ വില്ലേജിൽ കൊണ്ടുവരാൻ പറ്റും. എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്. അങ്ങനെ ഞാൻ കോട്ടയത്ത് പോയിട്ട് ഒരു ഗ്രാമം ദത്തെടുത്തു. എന്തൊക്കെ കൊണ്ടുവരാം? റോഡ്, ലൈറ്റ്, ഹെൽത്ത് സെൻറ്റർ, നഴ്സറി, ലൈബ്രറി, ബസ്, ഇൻഷുറൻസ്, ചെറിയ കുട്ടികൾക്ക് ഇൻഷുറൻസ്, പ്രായമുള്ള ആൾക്കാർക്ക്. പിന്നെ അങ്ങനെ കണ്ട ഒരുപാട് സ്കീം, വെള്ളം, സ്കൂൾ ബസ്, ആംബുലൻസ്, എന്തൊക്കെ ചെയ്യാൻ പറ്റും. വീട് വെച്ച് കൊടുക്കുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ ഞാൻ കോട്ടയത്ത് ആ ഗ്രാമം അതിഭംഗിയാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ തിരുവല്ല ഞാൻ ദത്തെടുത്തിട്ടുണ്ട്, ഞാൻ പാലക്കാട് ദത്തെടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയം ജനങ്ങൾക്ക് വേണ്ടി നീക്കി വെച്ചാൽ മതി. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന MP-ലാട് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ, അംഗവൈകല്യമുള്ള ആൾക്കാർക്കൊക്കെ ഒരു 10-75 ലക്ഷം രൂപയോടുള്ള എക്യുപ്മെൻറ്റ്സൊക്കെ ഞാൻ കോട്ടയം മൊത്തം ഞാൻ എത്തിച്ചിട്ടുണ്ട്. അടുത്തത് പാലക്കാട് എത്തിക്കാനുള്ള സംഭവം ചെയ്തുകൊണ്ടിരിക്കുക, കോഴിക്കോടൊക്കെ.